എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് ഞാൻ 1 ദിറംസിന് അവോക്ക്.com നിന്ന് വാങ്ങിച്ച ഒരു തയ്യൽ മെഷീനാണ്. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ ഇപ്പോൾ എക്സ്ട്രാ 4 ബോബനുണ്ട്, പിന്നെ ഒരു സൂചി. ഇതുമേലെ അവരൊരു ജീൻസിൻ്റെ തുണിയൊക്കെ വെച്ച് അടിച്ച് കാണിച്ചിട്ടുണ്ട്, കാരണം ഇത്രയും വെയിറ്റ് എടുക്കും എന്നൊക്കെ. ഇതിൻ്റെ ഇപ്പം പെഡലുണ്ട്, അത് ചവിട്ടി വേണം നമ്മൾ മെഷീൻ വർക്ക് ചെയ്യിക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കിനി കേബിളുകൾ കണക്ട് ചെയ്യാം. ഫസ്റ്റ് ഇലക്ട്രിസിറ്റിയിലേക്കുള്ള കേബിളും, അത് കഴിഞ്ഞ് നമുക്ക് ഫുഡ് പെഡലിൻ്റെ കേബിളും നമുക്ക് കണക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് കറണ്ടിൽ വർക്ക് ചെയ്യിക്കാം. ഒരു സ്വിച്ച് ഉണ്ട് ഓൺ എന്നുള്ളത്. നമുക്ക് ഇവർ തന്ന തുണി തന്നെ നമുക്ക് അടിച്ചു നോക്കാം. മെഷീന് അത്യാവശ്യം സ്പീഡൊക്കെ ഉണ്ട്, നല്ല സ്റ്റിച്ചൊക്കെ തന്നെയാണ് വരുന്നത്. സാധാരണ ഇലക്ട്രിക്കൽ മെഷീൻ ഉള്ളതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ നൂല് കട്ട് ചെയ്യാനായിട്ട് ഒരു ചെറിയ ബ്ലേഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് ഇത്തിരി മൂർച്ച കുറവാണ്, അതാണ് കട്ട് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. സ്റ്റിച്ചൊക്കെ നന്നായി വന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ തയ്യൽ ജോലികൾക്ക് ഈ മെഷീൻ നല്ലതാണ്. ഇതാണ് മെഷീൻ്റെ ബോബൻ കേസ് ഇടുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുകളിലെ സ്റ്റിച്ചിനും ബോബൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത്, താഴെയും ബോബൻ തന്നെയാണ്.